ഫെബ്രുവരി 14 വാലന്റൈൻസ് ദിനമായിരുന്നു. ഈ പ്രണയ ദിനത്തിൽ മനോഹരമായ പ്രണയഗാനങ്ങൾ ഈസ്റ്റ് കോസ്റ്റ് പുറത്തിറക്കി. മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ഒരുപടി നല്ല പ്രണയഗാനങ്ങൾ സമ്മാനിച്ച ഈസ്റ്റ് കോസ്റ്റ് വിജയൻ വരികൾ എഴുതിയ വീണ്ടും എന്ന ആൽബമാണ് പ്രണയദിനത്തിൽ ചലച്ചിത്ര താരം ദിലീപ് കൊച്ചിയിൽ പുറത്തിറക്കിയത്. ഹൃദയങ്ങളെ കീഴടക്കിയ ഒരുപിടി പ്രണയഗാനങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ തൂലികയിൽ നിന്നാണ് പുതിയ ഗാനങ്ങളും പിറവിയെടുത്തത്. ഒരുപാട് സ്നേഹം ചൊരിഞ്ഞു നീയെപ്പോഴും തരളമോഹങ്ങളെ തൊട്ടുണർത്തി എന്റെ മൃദുല ഭാവങ്ങളെ തൊട്ടുണർത്തി. വീണ്ടും എന്ന് പേരിട്ട ആ പ്രണയഗാനങ്ങൾ പുറത്തിറക്കിയത് നടൻ ദിലീപായിരുന്നു. പ്രണയത്തിന്റെ വലിയൊരു ഹോൾസെയിൽ ഡീലർ പോലെയാണ് ഇപ്പോൾ വിജയേട്ടൻ കാണുന്നത്. കാരണം ഈ മനുഷ്യരിൽ ഇത്രയധികം പ്രണയമുണ്ടോ? കാരണം പലവിധ ചിന്തകൾ, അതിനുള്ള വാക്കുകളൊക്കെ തപ്പിയെടുത്ത് കുത്തിയിരുന്ന് എഴുതി ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. വീണ്ടും വലിയ ചരിത്രമാവട്ടെ. ആദ്യ പാട്ട് പിറവി കൊണ്ടതിനെ കുറിച്ച് എഴുത്തുകാരൻ പറയുന്നത് ഇങ്ങനെ: ഞാൻ എപ്പോഴോ ഒരു പാട്ടിന്റെ പല്ലവി എഴുതി രഞ്ജൻ രാജിന് അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം അത് ഏതാണ്ടൊരു മിനിറ്റുകൾക്കകം തന്നെ ഒരു മനോഹരമായ ട്യൂണിൽ തിരിച്ച് എനിക്ക് പാടി അയച്ചു തന്നു. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. നിനക്കായി ഓർമ്മയ്ക്കായി ആദ്യമായി അങ്ങനെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരുപിടി പ്രണയഗാനങ്ങൾക്കൊപ്പം തന്നെ വീണ്ടും എന്ന പ്രണയഗാനത്തിലെ ഗാനങ്ങളും ഇടം പിടിക്കുമെന്നാണ് ആസ്വാദകരുടെയും പ്രതീക്ഷ. എന്താണോ ചെയ്യേണ്ടതെന്നറിയില്ല, എന്താണ് അരുതാത്തതെന്നും അറിയില്ല, എന്തിനോ ചുറ്റിത്തിരിയുന്നു ഞാൻ, എല്ലാം നിന്നെ കുറിച്ചോർത്തു മാത്രം. 24 കൊച്ചി. ഈസ്റ്റ് കോസ്റ്റ് വിജയൻ എഴുതി ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് നല്ല പാട്ടുകാർ ആലപിച്ച ഈ ആൽബമൊക്കെ തന്നെ വീണ്ടും എന്ന ഈ ആൽബം കൂടുതൽ ശ്രദ്ധ പ്രാപിക്കട്ടെ. ഒരു ഈസ്റ്റ് കോസ്റ്റിൻ്റെ ആൽബമൊക്കെ എപ്പോഴും ജനശ്രദ്ധ നേടിയിട്ടുള്ള ആൽബങ്ങൾ തന്നെയാണ്. ഇതിനും അങ്ങനെ ഒരു ചരിത്രമാകട്ടെ ദിലീപ് പറഞ്ഞതുപോലെ.